ഒരു പുളിയിഞ്ചി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ചുരണ്ടി കഴുകി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ നമുക്കിത് ഇതുപോലെ റൗണ്ടിൽ അങ്ങ് അരിഞ്ഞെടുക്കാം. നമ്മുടെ പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളകും കൊച്ചുള്ളി തേങ്ങാക്കൊത്തും ഒക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ടൊന്ന് വറുത്തെടുക്കണം. ശരിക്ക് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് ഉണക്കി നന്നായിട്ട് എടുക്കണം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയുടെ കളറൊക്കെ മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി കൂടി മൂത്ത് വരണം. ഇഞ്ചി നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമുക്ക് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിന് വാളംപുളി എടുത്ത് കുതിരാനിട്ടിരുന്നു. ഇത് നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം നമുക്ക്. നമ്മൾ ആ വറുത്ത ഇഞ്ചി ഞാൻ പൊടിച്ചെടുത്തതാണിത്. ഇതിലേക്ക് ഞാൻ ആ പിഴിഞ്ഞ വാളംപുളിയുടെ നീര് ഒന്ന് കലക്കുവാണ്. ഈ എണ്ണ ഞാൻ ആ ഇഞ്ചി വറുത്ത എണ്ണയാണ്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില, ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇത്രയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി പൊടിച്ച് പുളിനീര് പിഴിഞ്ഞ് വെച്ച് കലക്കി വെച്ചില്ലേ, അത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് 1/2 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂണ് ശർക്കര ചീതും ചേർത്തിട്ടുണ്ട്. ഇനി ആ ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരുന്ന നേരം വരെ നമുക്കൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ശർക്കരയൊക്കെ അലിഞ്ഞ് നമ്മുടെ പുളിയിഞ്ചി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞങ്ങളുടെ ചാനലിനെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.